transition elements'ın general properties ana, characteristics ana bence, öyle. Ana bence öyle, bir başka olan properties bari ya. Artık property ana transition elements'ın interstitial compounds form diye ana kaydı bende. Interstitial compounds. Interstitial compounds form çeyiz. Yani interstitial compounds anna çalar yamo. Ana ayrı large crystals inde. İdak yolla crystal'ın kadak yolla vacant space inde enda anna vikinna nima solid state patsu anam. Voids inde yalla interstitial space. Crystal inde ekta perfect crystal anna varnyadu adı vede ila vacant spaces utta ayrikim. A vacant spaces inde vikinna pere anna. Şunyumay stadengalaya vikinna pere anna. Interstitial space. Interstitial compounds ile pratiyeda large crystal atomlarla edakulla interstitial spaces ile çeriye atomlar kararı irikinnede paramayta form cheyina compounds aanu interstitial compounds. Adiye crystal de interstitial space ile smaller atoms occupy cheyinnadinte paramayta form cheyina compounds ile enne vilikkunnu interstitial compounds ennu vilikkunnu. Yine öyle interstitial compounds form çeyivanla kalıbo transition elementslerinde. Non-metallic atoms aya nitrogen, carbon, hydrogen. Nitrogen, carbon, hydrogen. Yı üç elements varmış olanana transition elements a interstitial compounds form çeyivan. Yı compounds form çeyivanda nete varır böyle large metallic crystalinde edekulla interstitial spaces ilayrikim. Small non-metallic atoms aya hidrojen o, karbon o, hidrojen o, karifane bilekine okupay çeyiz. Adın ne? Yani a compounds form çeyiz. Her example anı titanium carbide, TIC. Burada titanium anna transition element inde, intercrystal inde, interstitial size ile carbon anna çeriya non-metallic atom, karifane anna paramal tayeti, titanium carbide anna interstitial compound form çeyiz. Kansılayla. İndüstriyel compounds'ın da pratiğe de ilham alka. Pure metals ne kalın melting point var ya, burada layıkım. İndüstriyel compounds'ın. Yakalı high melting point da pure metals. Pure metalin kalay kalın industrial compounds in the melting point high ayirum adu kodala ava chemically inert aayittu react cheyatilla chemical reaction il erpadathilla chemically inert aayittum hard aayittum katti ullathayirikkum ennal ava metals inte property aaya conductivity ennalathu de metals engal padichalle heat inte electricity ide ella nalla conductors aanu metals adhe pole thanne industrial compounds alla conductors aayirikkum ithrayaanu industrial compounds ne kurichu parayanulladhu onnu parayan njan pettannu paranjekka transition elements edakka cherban edakka elements aayittu cherdaan industrial compounds form cheyyunna non metallic atoms aaya nitrogen carbon hydrogen industrial compounds inte pratheeka they have a high melting point and pure metals adu kodade they are very hard and chemically inert but are rich in their conductivity. Adayla var böyle conductive metalsin de property ya conductive property nele ortaya kondurduğun şeyi industrial compounds. İtre yana bir property ile transition elementsin de property ya industrial compounds ile form cheyene ne kucu padiki var ne kadar. Mesela yala ni artık property magnetic property. Transition elements in the next property are magnetic property. Transition elements in the solid state parts are magnetic properties. Transition elements are three types of magnetic properties. Diamagnetism. What are transition elements? Unpaired electrons are all in one of them. Paired electrons are all but transition elements are diamagnetism. Paramagnetism. Ferromagnetism. Transition metal compounds are moon type magnetic properties kaanikunu diamagnetism ferromagnetism and paramagnetism adilla kooduthal elements kaanikunadana paramagnetism kaanada transition elements oda peru kettal orbital undayirikkanda edana they contains at least one unpaired d orbital pa unpaired electrons ulladu kondu paramagnetic properties majority elements inde compounds kaanikunadayirikku
മനസ്സിലായില്ല. ഇനി പാരാമാഗ്നറ്റിസം നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് പാരാമാഗ്നറ്റിസം ഇൻക്രീസ് ചെയ്യുന്നു. പാരാമാഗ്നറ്റിസം എക്സ്പ്രസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ടേമാണ് മാഗ്നറ്റിക് മൊമെന്റ് മ്യൂ എന്ന സിമ്പിൾ ഉപയോഗിച്ച് റെപ്രസെന്റ് ചെയ്യുന്നു. പാരാമാഗ്നറ്റിസം എന്തുപയോഗിച്ച് റെപ്രസെന്റ് ചെയ്യുന്നു, എന്തുപയോഗിച്ചാണ് എക്സ്പ്രസ് ചെയ്യുന്നത്? മാഗ്നറ്റിക് മൊമെന്റ്. മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കാനായിട്ട് ഒരു ഫോർമുല ഉണ്ട്, മ്യൂസിക്കൽ റൂട്ട് ഓഫ് ഫോർമുല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാരാമാഗ്നറ്റിസം എക്സ്പ്രസ് ചെയ്യുന്ന മാഗ്നറ്റിക് മൊമെന്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഇക്വേഷൻ ആണ് മ്യൂസിക്കൽ റൂട്ട് ഓഫ് എൻ ഇൻറ്റു എൻ പ്ലസ് ടു. ഇവിടെ എന്നു വെച്ചാൽ അൺപെയർഡ് ഇലക്ട്രോൺസിന്റെ എണ്ണമായിരിക്കും. എന്നെന്താണ് അൺപെയർഡ് ഇലക്ട്രോൺസിന്റെ എണ്ണം? മനസ്സിലായല്ലോ. അപ്പൊ ഈ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ഏത് അയോണിന്റെ വേണമെങ്കിലും ഏത് കോമ്പൗണ്ട്സിലെ അതിലെ അയോൺസിന്റെ വേണമെങ്കിലും മാഗ്നറ്റിക് മൊമെന്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കഴിഞ്ഞ മാർച്ചിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നതാണ് മാഗ്നറ്റിക് മൊമെന്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. ഇപ്പൊ ഞാൻ ഒന്ന് രണ്ടെണ്ണം ചെയ്യിക്കാം, ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. കാൽക്കുലേറ്റർ മാഗ്നറ്റിക് മൊമെന്റ് ഓഫ് എ ഡൈവാലന്റ് അയോൺ. ഡൈവാലന്റ് മീൻസ് വാലൻസി രണ്ട്. ഡൈവാലന്റ് അയോൺ in aqueous solution, if its atomic number is 25, Z is equal to 25 ആണെങ്കിൽ അതിന്റെ മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്നിന്റെ വാല്യൂ അറിയണം, അൺപെയർഡ് ഇലക്ട്രോൺസിന്റെ എണ്ണം അറിയണം. ക്വസ്റ്റ്യൻ അത് പറഞ്ഞിരിപ്പുണ്ട്. ട്വന്റി ഫൈവ് അറ്റോമിക് നമ്പർ ഉള്ള ആ എലമെന്റ് aqueous solution ഡൈവാലന്റ് അയോൺ ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതായത് മെറ്റൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് എം എന്ന് റെപ്രസെന്റ് ചെയ്യാം. ഡൈവാലന്റ് അയോൺ എന്ന് വെച്ചാൽ എം പ്ലസ് ടു, രണ്ട് യൂണിറ്റ് പോസിറ്റീവ്. മെറ്റൽ അല്ലേ, അതുകൊണ്ട് പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണല്ലോ ഫോം ചെയ്യുന്നത്. അതായത് എം പ്ലസ് ടു എന്ന അയോണിന്റെ മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം അറ്റോമിക് നമ്പർ അറിയാവുന്നത് കൊണ്ട് മെറ്റലിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാം. 1s2 2s2 2p6 3s2 3p6 എത്രയായി? 10 12 6 18 22 20 3d 5 ശരിയാണോ? 25 ആയതുകൊണ്ട് 25 ഇലക്ട്രോൺസ് ഉണ്ടായിരിക്കുന്നത് മെറ്റലിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ്. ഇനി ഈ മെറ്റൽ ആ സൊല്യൂഷനിൽ അതിന്റെ ഡൈവാലന്റ് അയോൺ ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഡൈവാലന്റ് അയോണിന്റെ മാഗ്നറ്റിക് മൊമെന്റ് ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് അൺപെയർഡ് ഇലക്ട്രോൺസ് അറിയാൻ വേണ്ടി ഡൈവാലന്റ് അയോൺ എഴുതാം. രണ്ട് യൂണിറ്റ് പോസിറ്റീവ് ചാർജ് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മെറ്റൽ അതിന്റെ ഔട്ടർമോസ്റ്റ് ഷെൽ ഏതാണോ അതിൽ നിന്നും രണ്ട് ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തണം. ഇവിടെ ഔട്ടർമോസ്റ്റ് ഷെൽ ഏതാ? തേർഡ് ഷെല്ലാണോ? ഫോർത്ത് ഷെല്ലല്ലേ ഔട്ടർമോസ്റ്റ് ഷെല്ല്. ഫോർത്ത് ഷെല്ലിൽ ഏതാണുള്ളത്? എസ് ഓർബിറ്റിൽ രണ്ട് ഇലക്ട്രോൺ ഉണ്ട്. ആ രണ്ട് ഇലക്ട്രോൺ പോയിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കോൺഫിഗറേഷൻ എഴുതുക. 4s 0 3d 5 ആവും. എം 2+ അയോണിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ 3d 5 ആവുമ്പോൾ എൻഎസിക്കളുടെ എത്ര ആയിരിക്കും? എൻഎസിക്കൾ 5. അഞ്ച് ഓരോ ഡി സംശയമില്ല, അഞ്ച് ഓർബിറ്റലുണ്ട്. അഞ്ച് ഓർബിറ്റലും അഞ്ച് റൂൾ അനുസരിച്ച് ഓരോ ഇലക്ട്രോൺ ഇത് ഫില്ല് ചെയ്തിട്ടുള്ളത് കൊണ്ട് അഞ്ച് അൺപെയ്ഡ് ടി ഓർബിറ്റലുണ്ട്. ഹെൻസ് എൻഎസിക്കൾ 5. അങ്ങനെ 5 + 2 7 7 5 35 ആണ് മാഗ്നറ്റിക് മൊമെന്റ്. മനസ്സിലായോ? കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ ചെയ്യാം. കാൽക്കുലേറ്റ് ദ സ്പിൻ ഓൺലി മാഗ്നറ്റിക് മൊമെന്റ് ഓഫ് M2+ അയോൺ. സ്പിൻ ഓൺലി മാഗ്നറ്റിക് മൊമെന്റ് ഓഫ് M2+ അയോൺ. ഏത് മെറ്റൽ അയോൺ ആണ് തന്നിട്ടില്ല, M2+ അയോൺ ആണ്. മാഗ്നറ്റിക് അറ്റോമിക് നമ്പർ തന്നിട്ടുണ്ട് Z=27. M2+ അയോണിന്റെ മാഗ്നറ്റിക് മൊമെന്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അറ്റോമിക് നമ്പർ 27. നമുക്ക് ആദ്യം നേരത്തെ ചെയ്യുന്ന പോലെ മെറ്റലിന്റെ എഴുതാം. എമ്മിന്റെ എം മെറ്റൽ ആണെങ്കിൽ അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ 1s2 2s2 3s2 3p6 4s2 3d 7. ശരിയല്ലേ? ഇനി M2+ ആവുമ്പോഴോ? M2+ ആവുമ്പോഴാ നേരത്തെ പറഞ്ഞതുപോലെ
അപ്പൊ
പോലെ ഏത് അയോണിൻ്റെതിലും ഏത് അയോൺ ആണെങ്കിലും ശരി അതിൻ്റെ ഇലക്ട്രോഡ് പൊട്ടൻഷ്യലിൻ്റെ വാല്യൂയിൽ നിന്ന് നമുക്ക് ആ അയോൺ ഓക്സിഡൈസിങ് ഏജൻറ്റായിട്ട് ആക്ട് ചെയ്യും അല്ലെങ്കിൽ ആ റിഡ്യൂസിങ് ഏജൻറ്റായിട്ട് ആക്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് അയോണിനാണോ റിഡക്ഷൻ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ഹൈ അത് അതിന് സംഭവിക്കുന്നത് റിഡക്ഷൻ ആയിരിക്കും. എന്തേതാണോ റിഡക്ഷൻ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ കുറവ് അതിന് സംഭവിക്കുന്നത് എന്തുവായിരിക്കും ഓക്സിഡേഷനുമായിരിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ നോക്കുക, സി ആർ ടു ക്രോമിയം അയോൺ. ക്രോമിയം അയോണിൻ്റെ റിഡക്ഷൻ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ആണ് -1.09 വോൾട്ട്. എന്നാലാ Mn3+ മാംഗനീസ് അയോണിൻ്റെ റിഡക്ഷൻ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ആണ് +1.57. കണ്ടോ ഇവിടെ ഏതിനാണ് റിഡക്ഷൻ പൊട്ടൻഷ്യൽ കൂടുതൽ, മാംഗനീസ് അയോണിനാണോ ക്രോമിയം അയോണിനാണോ? മാംഗനീസ് അയോണിനായിരിക്കും റിഡക്ഷൻ പൊട്ടൻഷ്യലിന്റെ വാല്യൂ. പോസിറ്റീവ് വാല്യൂ അല്ലേ, മറ്റേ നെഗറ്റീവ് വാല്യൂ ആണ്. ഇതിനാണോ റിഡക്ഷൻ പൊട്ടൻഷ്യലിന്റെ വാല്യൂ ഹൈ? റിഡക്ഷൻ പൊട്ടൻഷ്യലിന്റെ വാല്യൂ കൂടുതലായതുകൊണ്ട് ഇതിന് റിഡക്ഷൻ ആയിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. Mn3+ ഈസ് ഓക്സിഡൈസിങ്. എന്നാലാ Cr2+ കാര്യമോ, അതിൻ്റെ റിഡക്ഷൻ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ നെഗറ്റീവാണ്. നെഗറ്റീവ് മീൻസ് അതിൻ്റെ വാല്യൂ വളരെ കുറവാണ്. അതുകൊണ്ട് അതിന് റിഡക്ഷൻ ആയിരിക്കും സംഭവിക്കുന്നതല്ല, പകരം ഓക്സിഡേഷൻ ആയിരിക്കും സംഭവിക്കുന്നത്. ഓക്സിഡേഷൻ സംഭവിക്കുന്നത് കൊണ്ട് അത് ഏതായിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്? റെഡ്യൂസിങ് ഏജന്റ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. അതായത് Cr2+ റെഡ്യൂസിങ് ആയിട്ട് ആക്ട് ചെയ്യുന്നു, റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യും. Mn3+ ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ടാവുന്നത്. റിഡക്ഷൻ പൊട്ടൻഷ്യലിന്റെ വാല്യൂ നിന്നല്ലേ അതിന്റെ റിയാക്ടിവിറ്റി, അയോണുകളുടെ റിയാക്ടിവിറ്റിയെ കുറിച്ച് നമുക്ക് മനസ്സിലായത്. ഇത്രയേ ഉള്ളൂ ഇതിലെ കെമിക്കൽ റിയാക്ടിവിറ്റിയുടെ കാര്യം, റിഡക്ഷൻ പൊട്ടൻഷ്യലിന്റെ കാര്യം മനസ്സിലാക്കാനായിട്ട്. ഇനി അടുത്തത് അലോയ് ഫോർമേഷൻ ആണ് അടുത്ത പ്രോപ്പർട്ടി. അലോയ്സ് ലോഹസങ്കരങ്ങൾ, അലോയ്സ് ട്രാൻസിഷൻ മെറ്റൽസിന്റെ വേറൊരു പ്രോപ്പർട്ടിയാണ്. അവ അലോയ്സ് ഫോം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവ അലോയ്സ് ഫോം ചെയ്യുന്നത്? അറ്റോമിക് സയൻസ് പഠിച്ചപ്പോൾ പറഞ്ഞതാണ്, ട്രാൻസിഷൻ എലമെന്റ്സിന്റെ ഏത് സീരീസ് എടുത്താലും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്നതോറും അറ്റോമിക് റേഡിയസ് കുറയുന്നതും കൂടി ആ കുറവ് വളരെ ചെറുതായിട്ടേ ഉള്ളതായിട്ട്, അവയുടെ സൈസ് ഓൾമോസ്റ്റ് ഈക്വൽ ആണ്. ട്രാൻസിഷൻ എലമെന്റ്സിന്റെ സൈസ് ഓൾമോസ്റ്റ് ഈക്വൽ ആയതുകൊണ്ട് ഒരു മെറ്റലിന് പകരം വേറൊരു മെറ്റല് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അവ അലോയ്സ് ഫോം ചെയ്യുന്നത്. എന്തുകൊണ്ട്? അതുകൊണ്ടാണെന്ന് പറഞ്ഞില്ല, എന്തുകൊണ്ടാ? ദേ ഹാവ് ഓൾമോസ്റ്റ് സിമിലർ സൈസ്. ട്രാൻസിഷൻ എലമെന്റ്സിന്റെ സൈസ് ഏകദേശം ഒരേപോലെയാണ്. അതുകൊണ്ട് ഒരു എലമെന്റിന് പകരം വേറൊരു എലമെന്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ട്രാൻസിഷൻ മെറ്റൽസ് ഫോം ചെയ്യുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് അലോയ്സ് ആണ് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ബ്രാസ്, ബ്രോൺസ്, പിത്തളയും ഓടും. ഇവിടെ ബ്രാസ് എന്ന് വെച്ചാൽ ആ കോപ്പറിന്റെയും സിങ്കിന്റെയും കൂടെ അലോയാണ്. ബ്രോൺസ് കോപ്പറിന്റെയും ടിന്നിന്റെയും കൂടെ അലോയാണ്. ഇങ്ങനെയുള്ള അലോയ്സ് ഫോം ചെയ്യുവാനുള്ള കഴിവ് ആർക്കുണ്ട്? ട്രാൻസിഷൻ എലമെന്റ്സിലുണ്ട്. എന്തുകൊണ്ടാണ് ഫോം ചെയ്യുന്നത്? ബിക്കോസ് ദേ ഹാവ് ഓൾമോസ്റ്റ് സിമിലർ സൈസ്. മനസ്സിലായല്ലോ. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ശ്രദ്ധിക്കാം, ഞാൻ വായിക്കാം. വിച്ച് ഈസ് എ സ്ട്രോങ്ങർ റെഡ്യൂസിങ് ഏജന്റ്? Cr2+ ഓർ Fe2+? Cr2+ ആണോ, Cr2+ ആണോ, Fe2+ ആണോ സ്ട്രോങ്ങർ റെഡ്യൂസിങ് ഏജന്റ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കോൺഫിഗറേഷന്റെ ബേസിസിലാണ് അത് പറയുന്നത്. റെഡ്യൂസിങ് ഏജന്റിന് സംഭവിക്കുന്നത് എന്താണ്? ഓക്സിഡേഷൻ. ഓർത്തിരിക്കണം, റെഡ്യൂസിങ് ഏജന്റ് സ്റ്റോൾവിക്സ് ഉണ്ടോ ഓക്സിഡേഷൻ. ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് Cr2+ ക്രോമിയോ അയോൺ ആണോ ഫെറസ് അയോൺ ആണോ സ്ട്രോങ്ങർ റെഡ്യൂസിങ് ഏജന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ക്രോമിയം അയോണിന് ഓക്സിഡേഷൻ സംഭവിക്കുന്നിരിക്കട്ടെ. ക്രോമിയം അയോണിന്റെ കോൺഫിഗറേഷൻ Cr2+ അയോണിന്റെ കോൺഫിഗറേഷൻ D⁴ ആണ്. ഈ Cr2+ അയോണിന് ഓക്സിഡേഷൻ സംഭവിക്കുന്നതിന്റെ ഫലമായിട്ട് അത് Cr+3 അയോൺ ആയിട്ട് മാറുന്നു. അപ്പൊ D⁴ കോൺഫിഗറേഷൻ ഉണ്ടായിരുന്ന Cr2+ ഓക്സിഡേഷൻ സംഭവിക്കുന്നു, ഒരു ഇലക്ട്രോൺ നഷ്ടമാകുന്നു. നഷ്ടമായതിന്റെ ഫലമായിട്ട് അത് Cr3+ ആണ്. അപ്പൊ കോൺഫിഗറേഷൻ എന്ത് ചേഞ്ച് വരുന്നു? D⁴ നിന്നും എന്ത് വരുന്നു? D⁴ ആകുന്നു. അണ്ടേ, എന്നാൽ ആ Fe2+ ഓക്സിഡേഷൻ സംഭവിക്കുന്നതെന്ന് ഇരിക്കട്ടെ. ഓക്സിഡേഷൻ സംഭവിക്കുന്നതിന്റെ ഫലമായിട്ട് അത് Fe3+ ആവുന്നു, 1 ഇലക്ട്രോൺ റിഡ്യൂസ് ചെയ്യുന്നു. ഇവിടെ Fe2+ കോൺഫിഗറേഷൻ ആണ് D⁴. അത് Fe3+ ആവുമ്പോൾ 1 ഇലക്ട്രോൺ നഷ്ടമായ കോൺഫിഗറേഷൻ എന്ത് വരുന്നു? D⁵ വരുന്നു. കണ്ടോ, ഇവിടെ ക്രോമിയത്തിന് ഓക്സിഡേഷൻ സംഭവിക്കുമ്പോൾ, അതായത് റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യുമ്പോഴാണ്
configuration degrades to 3 varunu for us ion Fe 2 plus ion aanu reducing it in that act cheyyunnathu inda configuration change cheythu degrades to 5 aanu ningal padichittundo d subshellla 5 orbitals undu le adu half field aanengil extra stable aanu padichittundo d orbital ee 5 ennu 5 orbitals degenerate orbitals aanu energy same orbitals aanu ningal padichirikkune le എന്നാല ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് വേറൊരു അടുത്ത ലെസൺ നിങ്ങൾ പഠിക്കുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് തൽക്കാലം ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം അറിഞ്ഞിരിക്കുക ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ ഡി ഓർബിറ്റൽസിന്റെ ഡി ജനറസി നഷ്ടമാകുന്നു എന്നിട്ട് ഡി ഓർബിറ്റൽസ് സ്പ്ലിറ്റ് ചെയ്ത ഇ ജി എന്ന് പറഞ്ഞ രണ്ട് ഓർബിറ്റലുകൾ ചേർന്ന് ഒരു സെറ്റായിട്ടും ടി ടു ജി എന്ന പേരിലുള്ള മൂന്ന് ഓർബിറ്റലുകൾ ചേർന്നുള്ള ഒരു സെറ്റായിട്ടും മാറുന്നു മനസ്സിലായാലും അപ്പൊ ഡി ജനറസി നഷ്ടമാകുന്നു T2G എന്ന് വെച്ചാൽ മൂന്ന് ഓർബിറ്റൽസ് മൂന്ന് ഓർബിറ്റൽസിൽ ഓരോ ഇലക്ട്രോൺ വീതം ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഡിഗ്രേസ് ത്രീ കോൺഫിഗറേഷൻ ആകത്തില്ലേ മൂന്ന് ഓർബിറ്റലും ഹാഫ് ഉണ്ടാകും അപ്പൊ ഇത് ഹാഫ് ഫീൽഡാണ് ഇതും ഹാഫ് ഫീൽഡാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ T2G എന്നും VG എന്നും രണ്ട് സെറ്റുള്ള ഓർബിറ്റൽസ് ആയിട്ട് മാറുന്നു ഡി ഓർബിറ്റൽസ് അവയുടെ എനർജി ഡിഫറൻ്റ് ആണ് ഈ T2Gയുടെ മൂന്ന് ഓർബിറ്റൽസിന്റെ എനർജി സെയിം ആണ് VGയുടെ മൂന്ന് രണ്ട് ഓർബിറ്റലിന്റെ എനർജി സെയിം ആണ് ഇവയിലെല്ലാം തന്നെ ഹാഫ് ഫീൽഡ് ആയിട്ടുള്ള ഇലക്ട്രോൺസ് ആണ് വരുന്നതെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഡിഗ്രേസ് ത്രീ ആവുന്നത് മൂന്ന് ഓർബിറ്റൽസിന് ഓരോ ഇലക്ട്രോൺ ഇവിടെ ആണ് ഡിഗ്രേസ് ടു അപ്പൊ ഇവിടെ നമ്മൾ ഈ പഠിച്ചപ്പോൾ വന്ന ഡിഗ്രേസ് ത്രീ എന്ന് വെച്ചാൽ ഈ T2G ഓർബിറ്റൽസ് ഹാഫ് ഫീൽഡ് ആണ് അങ്ങനെയാകുമ്പോൾ ഇത് ഹാഫ് ഫീൽഡ് ആണ് ഇത് ഹാഫ് ഫീൽഡ് ആണ് അവിടെ തീരുമാനിക്കുന്നത് മീഡിയമാണ് വാട്ടർ പോലെയുള്ള ഏതാണ് ഇതിന് ഏത് കോൺഫിഗറേഷൻ ആണ് കൂടുതൽ സ്റ്റേബിൾ എന്ന് തീരുമാനിക്കുന്നത് മീഡിയമാണ് വാട്ടർ പോലെയുള്ള ഒരു മീഡിയത്തില ഡിഗ്രേസ്റ്റ് ഫൈവ് കോൺഫിഗറേഷനേക്കാൾ സ്റ്റേബിൾ ആയിരിക്കും ഡിഗ്രേസ്റ്റ് ത്രീ കോൺഫിഗറേഷൻ എളുപ്പം തന്നെ ഓക്സിഡേഷൻ സംഭവിക്കുന്നത് ഡിഗ്രേസ്റ്റ് ത്രീ കോൺഫിഗറേഷൻ കൂടുതൽ ഡിഗ്രേസ്റ്റ് ഫൈവിനേക്കാൾ സ്റ്റേബിൾ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ക്രോമിയമായോണ്ടായിരിക്കും ഓക്സിഡേഷൻ സംഭവിച്ച് കോൺഫിഗറേഷൻ ഡിഗ്രേസ്റ്റ് ത്രീ ഹൈലി സ്റ്റേബിൾ ആയിട്ടുള്ള കോൺഫിഗറേഷൻ ഡിഗ്രേസ്റ്റ് ത്രീയിലേക്ക് പോയിട്ട് അതിന് ഓക്സിഡേഷൻ സംഭവിക്കുന്നത് അതുകൊണ്ട് തന്നെ സി ആർ ടു പ്ലസ് ആയിരിക്കും റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് നന്നായിട്ട് ആക്ടറായി സ്ട്രോങ് റെഡ്യൂസിങ് ഏജന്റ് സി ആർ ടു പ്ലസ് ആയിരിക്കും എഫ് ഇ ടു പ്ലസ് അത്രയും നല്ല റെഡ്യൂസിങ് ഏജന്റ് ആയിരിക്കത്തില്ല മനസ്സിലായോ പിന്നെ ഏതാണ് സ്ട്രോങ് റെഡ്യൂസിങ് ഏജന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എഴുതുക പറഞ്ഞെങ്ങനാണെന്ന് മനസ്സിലായല്ലോ ഇനി പറയണോ ഇനി വേറെ ക്വസ്റ്റ്യൻ നോക്കുക Why is E0 value, standard electrode potential value for Mn3+, manganese electron representation on the Mn3+, bar Mn2, much more positive. It is the E0 value on a good than positive, and they call them Cr3+, bar Cr2+, or Fe3+, bar Fe2+. ഇതിലെ കൂടുതൽ സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യലിന്റെ വാല്യൂ മോർ പോസിറ്റീവ് ആകുന്നത് ഏതിനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് മാംഗനീസ് ഇലക്ട്രോഡിനാണ് എന്തിനല്ല ക്രോമിയം ഇലക്ട്രോണിന്റെ അയൺ ഇലക്ട്രോണിന്റെ അല്ല കാരണം ശ്രദ്ധിക്കുക ഇവിടെ Mn3+ എന്ന് പറയുമ്പോൾ മൂന്ന് അയണൈസേഷൻ ഉണ്ടാക്കി വരും മൂന്ന് ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യേണ്ടി വരും അല്ലെ Mn2+ കോൺഫിഗറേഷൻ ആണ് D⁵5 മാംഗനീസ് Mn2+ അയോണിന്റെ കോൺഫിഗറേഷൻ ആണ് D⁵5 മനസ്സിലായോ മാംഗനീസ് ഇലക്ട്രോഡിന്റെ സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യലിന്റെ കാര്യം മോർ പോസിറ്റീവ് ആകുന്ന കാരണമാണ് പറയുന്നത് ശ്രദ്ധിക്കുക Mn2+ എന്ന അയോണിന്റെ കോൺഫിഗറേഷൻ ആണ് D⁵5 അത് കൺവേർട്ട് ചെയ്ത് Mn3+ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രോണിനെ നഷ്ടമാകണ്ടേ അപ്പൊ D⁵5 എന്ന കോൺഫിഗറേഷൻ ഉള്ള Mn2+ അയോണിന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കോൺഫിഗറേഷൻ എന്തായിട്ട് മാറും D⁵4 ആകത്തില്ലേ ഹാഫ് ഫീൽഡ് ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കോൺഫിഗറേഷൻ നിന്നും ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എന്ത് കൊടുക്കേണ്ടി വരും എനർജി കൊടുക്കേണ്ടി വരത്തില്ലേ അതിന്റെ ഫലമായിട്ട് തേർഡ് അയണൈസേഷൻ എന്താക്കി ഇതിന്റെ മോർ പോസിറ്റീവ് ആകും മനസ്സിലായോ എന്നാൽ ഈ കേസിൽ ക്രോമിയത്തിന്റെ സി ആർ പ്ലസ് ടു നമ്മൾ ഇവിടെ പഠിച്ചേക്കാണ്
CR plus 2 convert ചെയ്ത CR plus 3 ആണ് കോൺഫിഗറേഷൻ ഹാഫ് ഇടായിട്ടുള്ള ആണ് സ്റ്റേബിൾ ആണ് അതുകൊണ്ട് അതിന്റെ തേർഡ് അയോണൈസേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് ടി റെസ്റ്റ് 4 ൽ നിന്ന് 1 ഇലക്ട്രോൺ റിമൂവ് ചെയ്യാൻ എളുപ്പമല്ലേ അത് അത്ര സ്റ്റേബിൾ അല്ല നല്ല സ്റ്റേബിൾ ആണ് അതുപോലെ തന്നെ Fe2 plus ന്റെ റേസ് ആണെങ്കിൽ ശരി ടി റെസ്റ്റ് 6 ൽ നിന്നും 1 ഇലക്ട്രോൺ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ തേർഡ് അയോണൈസേഷൻ ഉണ്ടാക്കിയിലേക്ക് വരുമ്പോൾ ആ കോൺഫിഗറേഷൻ ടി റെസ്റ്റ് 5 ആവുന്നു അവിടെ ഹാഫ് ഇടായിട്ടുള്ള രണ്ട് കേസിലും ഹാഫ് ഇടായിട്ടുള്ള കോൺഫിഗറേഷനിലേക്ക് വരികയാണ് ചെയ്യുന്നത് അത് എന്നാൽ ഇവിടെ അങ്ങനല്ല മാംഗനീസിന്റെ കേസിലാ ഓൾറെഡി ഹാഫിൾഡ് കോൺഫിഗറേഷൻ ഉണ്ടായിരുന്നു പക്ഷെ അത് ഒരു ഇലക്ട്രോണിനെ കൂടെ റിമൂവ് ചെയ്ത് Mn3+ ആകുമ്പോൾ അതിന്റെ കോൺഫിഗറേഷൻ ചേഞ്ച് ചെയ്ത് അൺസ്റ്റേബിൾ ഡിഗ്രേസ്ഡ് ഫോറിലേക്ക് വരുന്നു അതിന്റെ ഫലമായിട്ട് സ്റ്റേബിൾ ആയിട്ടിരിക്കുന്ന കോൺഫിഗറേഷനിൽ നിന്ന് ഒരു ഇലക്ട്രോൺ റിമൂവ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കലായിട്ട് കൂടുതൽ എമൗണ്ട് എനർജി കൊടുക്കേണ്ടി വരും അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് മനസ്സിലായോ അടുത്തത് അതേപോലെ ഫസ്റ്റ് ട്രാൻസിഷൻ സീരീസ് എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പിയുടെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പിയുടെ വാല്യൂസ് വേരി ചെയ്യുന്നത് റെഗുലറായിട്ടായിരിക്കത്തില്ല എന്തോ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പിനെ വെച്ചാലാ ഞാനിപ്പോ തേർഡ് അയണൈസേഷൻ എന്താൽപ്പിന്ന് പറഞ്ഞില്ലേ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി എന്ന് വെച്ചാലാ ഏറ്റവും ലൂസായിട്ട് ബൗണ്ട് ചെയ്തിരിക്കുന്ന ലാസ്റ്റ് ഇലക്ട്രോൺ റിമൂവ് ചെയ്യാൻ വേണ്ടി വരുന്ന നല്ലത് ഒരു ഇലക്ട്രോൺ റിമൂവ് ചെയ്യാൻ വേണ്ടി ഇനി രണ്ടാമത്തെ ഇലക്ട്രോണിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി വരുന്ന എനർജിയാണ് സെക്കൻഡ് അയണൈസേഷൻ എന്താക്കി ഇപ്പോഴാ ഫസ്റ്റ് സീരീസ് എടുക്കുകയാണെങ്കിൽ ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് പോകുന്നതെന്ന് നമ്മൾ പഠിച്ചതനുസരിച്ചാണെങ്കിൽ അയണൈസേഷൻ എന്താക്കി ഇൻക്രീസ് ചെയ്യേണ്ടതാണ് എന്നാൽ ചില കേസിലൊക്കെ എക്സെപ്ഷൻസ് വരുന്നു വേരിയേഷൻസ് വരുന്നുണ്ട് അതിൻ്റെ കാരണം അവിടെ കോൺഫിഗറേഷൻ കൂടുതൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഡിഗ്രേസ്റ്റ് 0 ഡിഗ്രേസ്റ്റ് 5 ഡിഗ്രേസ്റ്റ് 10 ഈ കോൺഫിഗറേഷനൊക്കെ വരികയാണെങ്കിൽ അതിൽ നിന്ന് ഇലക്ട്രോൺ റിമൂവലിലെ ഇതെല്ലാം സ്റ്റേബിൾ അല്ലേ എക്സ്ട്രാ സ്റ്റേബിൾ കോൺഫിഗറേഷൻ അല്ലേ ഒരു ഇലക്ട്രോണിൽ കൂടെ എങ്ങനെ സ്റ്റേബിൾ ആയിട്ടുള്ള കോൺഫിഗറേഷനിൽ നിന്നും ഇലക്ട്രോൺ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എമൗണ്ട് എനർജി വരത്തില്ലേ അപ്പൊ നമ്മൾ പഠിച്ചതിന് വ്യത്യാസമായിട്ട് അയണൈസേഷൻ തപ്പിയുടെ വാല്യൂ റെഗുലർ ആയിട്ട് വേരി ചെയ്യുന്നതിന് പകരം ഇറഗുലർ ആയിട്ടായിരിക്കും വേരി ചെയ്യുന്നത് ഈ അയണൈസേഷൻ എന്താലും റെഗുലറായിട്ട് വേരി ചെയ്യാത്തത് കൊണ്ട് അവയുടെ സ്റ്റാൻഡേർഡ് ഇലക്ട്രോൺ പൊട്ടൻഷ്യലിന്റെ വാല്യൂസ് റെഗുലർ ആയിരിക്കത്തില്ല കുറച്ച് റോ എടുത്തു കഴിഞ്ഞാൽ അസ്ട്രോ ട്രാൻസിഷൻ സീരീസ് എടുത്തു കഴിഞ്ഞാൽ അവയുടെ അയണൈസേഷൻ എന്താൽപ്പിയുടെ വാല്യൂസ് ഇറഗുലറായിട്ട് വേരി ചെയ്യുന്നത് കൊണ്ട് അതിന്റെ സ്റ്റാൻഡേർഡ് ഇലക്ട്രോൺ പൊട്ടൻഷ്യലിന്റെ വാല്യൂ ഇറഗുലറായിട്ടായിരിക്കും വേരി ചെയ്യും മനസ്സിലാവല്ലോ ഇനി നമുക്ക് ട്രാൻസിഷൻ എലമെന്റ്സിന്റെ ലാസ്റ്റ് പ്രോപ്പർട്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ട്രാൻസിഷൻ എലമെന്റ്സ് കളേഡ് അയോൺസ് ഫോം ചെയ്യാനുള്ള കഴിവുണ്ട് ഫോർമേഷൻ ഓഫ് കളേഡ് അയോൺസ് ട്രാൻസിഷൻ എലമെന്റ്സോ അല്ലെങ്കിൽ ആൻഡ് അയോൺസോ കളർ കാണിക്കുവാനുള്ള കാരണം അവയില അൺപെയർഡ് ഇലക്ട്രോൺസ് ഉള്ളത് കൊണ്ടാണ് മനസ്സിലായോ അൺപെയർഡ് ഇലക്ട്രോൺസ് ഈ അൺപെയർഡ് ഇലക്ട്രോൺസ് ഉള്ള ട്രാൻസിഷൻ മെറ്റൽസോ അല്ലെങ്കിൽ അതിന്റെ അയോൺസോ കളർ കാണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം അൺപെയർഡ് ഇലക്ട്രോൺസ് ഉള്ള അയോൺസ് അല്ലെങ്കിൽ മെറ്റൽസ് വിസിബിൾ ലൈറ്റിൽ നിന്നും സർട്ടൻ കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി അബ്സോർബ് ചെയ്യും അബ്സോർബ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഒരു ഡി സബ്ഷനിൽ തന്നെ ഒരു ലെവലിൽ നിന്നും വേറൊരു ലെവലിലേക്ക് ഇലക്ട്രോണ് ഈസി ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു ഒരു ഡി ഓർബിറ്റലിൽ നിന്നും വേറൊരു ഡി ഓർബിറ്റലിലേക്ക് ഇലക്ട്രോൺ സെയിം ഡി സബ്ഷനിൽ തന്നെ പ്രൊമോട്ട് ചെയ്യും അതായത് ഡി ട്രാൻസിഷൻ നടക്കുന്നു ബാക്കിയുള്ള കളർ ഒരു കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി അബ്സോർബ് ചെയ്യുന്നുള്ളൂ വിസിബിൾ ലൈറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി മാത്രമേ അബ്സോർബ് ചെയ്യുന്നുള്ളൂ ബാക്കിയുള്ള കളർ അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു അതിന്റെ ഫലമായിട്ടാണ് ആ കോമ്പൗണ്ട്സ് കളർ കാണിക്കുന്നത് മനസ്സിലായോ ഇനി ഏത് കളറാണോ അബ്സോർബ് ചെയ്യുന്നത് അതിന്റെ കോംപ്ലിമെന്ററി കളറിലായിരിക്കും നമ്മൾ ആ കോമ്പൗണ്ട്സിനെ കാണുന്നത് മനസ്സിലായോ അബ്സോർബ്ഡ് കളർ ഈസ് ദ അബ്സോർബ്ഡ് കളർ ഈസ് ദ കോംപ്ലിമെന്ററി കളർ ഓഫ് ദ അബ്സോർബ്ഡ് കളർ എക്സാമ്പിൾ ആയിട്ട് ഹൈഡ്രേറ്റഡ് കുപ്രിക് ഓക്സൈഡ് അത് അവിടെ കോപ്പർ എന്ന ട്രാൻസിഷൻ എലമെന്റ് കോമ്പൗണ്ട് ആണ് ഹൈഡ്രേറ്റഡ് കുപ്രിക് ഓക്സൈഡ് ആ ഹൈഡ്രേറ്റഡ് കുപ്രിക് ഓക്സൈഡ് വിസിബിൾ ലൈറ്റിൽ നിന്ന് റെഡ് കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി ആയിരിക്കും അത് അബ്സോർബ് ചെയ്യുന്നത് മനസ്സിലായോ എന്നാലാ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കളർ ഗ്രീനിഷ് ബ്ലൂ കളറാണ് അത് ഇത് റെഡ് ലൈറ്റിന്റെ കോംപ്ലിമെന്ററി കളറാണ് അതാണ് ഞാൻ പറഞ്ഞത് ഏത് കളറാണോ അബ്സോർബ് ചെയ്യുന്നത് ആ കളർ
കളറിന്റെ കോംപ്ലിമെന്ററി കളറിലായിരിക്കും നമ്മൾ ആ കോമ്പൗണ്ട്സിനെ കാണുന്നത്. എങ്ങനെയുള്ള കോമ്പൗണ്ട്സ് മാത്രമേ കളർ കാണിക്കുന്നുള്ളൂ? ഒരു അൺപെയർഡ് ഇലക്ട്രോൺസ് എങ്കിലും ഉള്ള ട്രാൻസിഷണൽ മെറ്റൽ അലോൺസോ അല്ലെങ്കിൽ മെറ്റൽസോ മാത്രമേ കളർ കാണിക്കുന്നുള്ളൂ. അതായത് ട്രാൻസിഷൻ എലമെന്റ്സ് കളർ കാണിക്കാനുള്ള റീസന്റെ വൺ വേർഡ് റീസൺ ആണ് ഡി ഡി ട്രാൻസിഷൻ മൂലമാണ് അൺപെയർഡ് ഇലക്ട്രോൺസ് ഒരു ലെവലിൽ നിന്നും വേറൊരു ലെവലിലേക്ക് സെയിം ഡി സബ്സ്റ്റൻസ് തന്നെ ഒരു ലെവലിൽ നിന്ന് വേറൊരു ഡി ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. എങ്ങനെയായിരുന്നു പ്രൊമോട്ട് ചെയ്യുന്നത്? വിസിബിൾ ലൈറ്റിൽ നിന്നും ഏതെങ്കിലും ഒരു കളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി അബ്സോർബ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് അവശേഷിക്കുന്ന കളർ അതങ്ങ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. ഏത് കളറാണോ അബ്സോർബ് ചെയ്യുന്നത് അതിന്റെ കോംപ്ലിമെന്ററി കളറുകളായിരിക്കും നമ്മൾ ആ കോമ്പൗണ്ടിനെ ദർശിക്കുന്നത്. ഇനി ഈ മൂന്ന് കോൺഫിഗറേഷൻ നോക്കിയേ, ഈ മൂന്നല്ല ഡി റേസ് സീറോയും ഡി റേസ് ടെണ്ണും കോൺഫിഗറേഷൻ നോക്കിയേ. ഇതിൽ അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ടോ? ഇതിലുണ്ടോ ഡി റേസ് ടെണ്ണില്ല ഉണ്ടോ? ഇല്ലല്ല, അൺപെയർഡ് ഇലക്ട്രോൺസ് ഇല്ല. അതുകൊണ്ട് ആ കോമ്പൗണ്ട്സ് കളർ കാണിക്കുമോ? അത് കളർലെസ് ആയിരിക്കും. കണ്ടോ? അപ്പൊ താമര ഏതെങ്കിലും ഒരു അയോൺ തന്നിട്ട് അത് കളേഡാണോ കളർലെസ് ആണോ എന്ന് കണ്ടുപിടിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ അയോണിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി നോക്കണം. അതിനുശേഷം അതിൽ അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ടോ നോക്കണം. അൺപെയർഡ് ഇലക്ട്രോൺസ് എങ്കിലും ഉണ്ടെങ്കിൽ അത് കളർ കാണിച്ചിരിക്കും. മനസ്സിലായോ? ഒരു എക്സാമ്പിൾ ഞാൻ എഴുതാം. സ്കാൻഡിയത്തിന്റെ അറ്റോമിക് നമ്പർ ആണ് 21. ആദ്യം നമുക്ക് സ്കാൻഡിയത്തിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി നോക്കാം. അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ അല്ലേ കളർ കാണിക്കത്തുള്ളൂ. അറ്റോമിക് നമ്പർ 21 ആകുമ്പോൾ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ആണ് 2s2 2p6 3s2 3p6 4s2. മൂന്ന് ഇലക്ട്രോൺസ് റിമൂവ് ചെയ്തില്ലേ? ഫോറസ് രണ്ട് പോവും, 3d ഒന്ന് പോകും. അപ്പൊ 4s0 3d0. 3d ഇല്ല, അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ടോ? ഡി സബ്സ്റ്റൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് ഈ കോയിൽ സ്കാൻഡിയൻ 3+ എന്ന അയോണ് കളേഡായിരിക്കും, കളർലെസ് ആയിരിക്കുമോ? ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺ സ്കാൻഡിയൻ 3+ ഈസ് കളർലെസ്. അൺപെയർഡ് ഇലക്ട്രോൺസ് ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് സ്കാൻഡിയൻ 3+ കളർലെസ് ആയിരിക്കും. ഇനി കുപ്രിക്ക് അയോൺ നോക്കാം. കോപ്പറിന്റെ അറ്റോമിക് നമ്പർ ആണ് 29. അപ്പൊ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ത് വരും? ഇത് തന്നെ എഴുതാം. 1s2 2s2 2p6 3s2 3p6 4s2 28. ഇങ്ങനെയാണോ? രണ്ട് 10 16 18 2 4 10 20 28 വരുന്നതല്ലേ. 3d9 ഇങ്ങനെയാണ് കോൺഫിഗറേഷൻ. ആസ്റ്റി പഠിച്ചിട്ടുള്ളതാണ് കുപ്രിയായിരുന്നത്. കോപ്പറിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഇങ്ങനെയാണോ? ഇത് കംപ്ലീറ്റ്ലി ഫിൽഡ് ആകാൻ വേണ്ടിയിട്ട് ഫോറസിൽ നിന്നും ഒരു ഇലക്ട്രോൺ എത്തിയതല്ലേ കോൺഫിഗറേഷൻ, കറക്റ്റ് കോൺഫിഗറേഷൻ വരുന്നതല്ലേ. ആസ്റ്റി പഠിച്ചത് ഹോമിയത്തിന്റെ കോപ്പറിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഹാഫ് ഫിൽഡ് ആകാൻ വേണ്ടിട്ട് കംപ്ലീറ്റ്ലി ഫിൽഡ് ആകാൻ വേണ്ടിയിട്ട് അടപോഷല്ലായ ഒരു ഇലക്ട്രോൺ മാത്രമേ ഫിൽഡ് ആയിട്ടുള്ളൂ. അപ്പൊ കോപ്പറിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് ചെയ്യുന്നത്. നമ്മള് Cu2+ കളേഡ് ആണോ കളർലെസ് ആണോ എന്നാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. Cu2+ ആകുമ്പോൾ രണ്ട് ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യും. ഏതിൽ നിന്നും? ഔട്ടർമോസ്റ്റ് എല്ലായ എസ് ഓർബിറ്റിൽ നിന്ന് ഒരു ഇലക്ട്രോൺ പോകുന്നു. ഇനി 3d നിന്നും ബാക്കി ഒരു ഇലക്ട്രോൺ 10 നിന്ന് ഒന്ന് പോയി കഴിഞ്ഞാൽ 9 ഇലക്ട്രോൺ. ഹാഫിൽ ഇലക്ട്രോൺ ഹാഫിൽ ഓർബിറ്റിൽ ഉണ്ടല്ലോ. അതായത് അൺപെയർഡ് ഇലക്ട്രോൺ Ne=1 ആകുന്നു. ഒരു അൺപെയർഡ് ഇലക്ട്രോൺ ഉള്ളത് കൊണ്ട് Cu2+ എന്നായാണ് കളേഡ് ആയിരിക്കും. മനസ്സിലായോ? ഇങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതെങ്കിലും കോമ്പൗണ്ട് കളേഡാണോ കളർലെസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതിയിട്ട് കണ്ടുപിടിക്കുക. മനസ്സിലായല്ലോ? ട്രാൻസിഷൻ എലമെന്റ്സിന്റെ ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം കഴിഞ്ഞുകൊണ്ട് നമുക്ക് ചെറിയൊരു കാര്യം പഠിച്ചിട്ട് ക്ലാസ് അവസാനിപ്പിക്കാം. ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വാട്ട് ഈസ് മീൻ ബൈ ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ? അറിയത്തില്ലല്ലോ. ഈ എക്സാമ്പിളിൽ കൂടെ നോക്കുക. MnO42- കോംപ്ലക്സ് അയോൺ ആണ്, രണ്ട് ആറ്റം ചേർന്നുള്ള കോംപ്ലക്സ് അയോണാണ്.
മാംഗനേറ്റ് അയോൺ എന്ന് പറയും. മാംഗനേറ്റ് അയോൺ അസഡിക് മീഡിയത്തിലാണ് പെർമാംഗനേറ്റ് അയോൺ ആയിട്ട് മാറുന്നു. മാംഗനീസ് ഡയോക്സൈഡ് വാട്ടർ ഫോം ചെയ്യുന്നു. ഇവിടെ മാംഗനീസിനാണ് ഡിസ്പ്രൊപ്പോർഷനേഷൻ സംഭവിച്ചത്. അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഈ കോമ്പൗണ്ട്സിലെല്ലാം മാംഗനീസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് നോക്കാം. ഇവിടെ പ്ലസ് സിക്സ് മാംഗനീസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പ്ലസ് സിക്സ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കുന്ന സ്റ്റേറ്റ് പഠിച്ചാൽ നിങ്ങൾക്ക് നോക്കുക. അത് കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോകും. ഇവിടെ മാംഗനീസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പ്ലസ് സെവൻ ഇവിടെ പ്ലസ് ഫോർ എക്സാമ്പിളിലേക്ക് നോക്കുക. മാംഗനീസിലേക്ക് ശ്രദ്ധിക്കുക. പ്ലസ് സിക്സ് എന്ന മാംഗനീസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അൺസ്റ്റേബിൾ ആയതുകൊണ്ട് അത് കൺവേർട്ട് ചെയ്ത് സ്റ്റേബിൾ ആയിട്ടുള്ള പ്ലസ് സിക്സിനേക്കാളും വലിയ ഒരു ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയ പ്ലസ് സെവനിലേക്ക് മാറുന്നു. അതിനേക്കാളും ചെറിയ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയ പ്ലസ് ഫോറിലേക്ക് മാറുന്നു. ഇവിടെ മാംഗനീസിന് ഡിസ്പ്രൊപ്പോർഷനേഷൻ സംഭവിച്ചു എന്ന് പറയാം. എന്താണ് ഡിസ്പ്രൊപ്പോർഷനേഷൻ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഓക്സിഡേഷൻ സ്റ്റേറ്റ് അൺസ്റ്റേബിൾ ആയതുകൊണ്ട് അത് കൺവേർട്ട് ചെയ്ത് ഒരു ലോവർ ഓക്സിഡേഷൻ സ്റ്റേറ്റിലേക്കും ഹയർ ഓക്സിഡേഷൻ സ്റ്റേറ്റിലേക്കും പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ. ഈ റിയാക്ഷൻ മാംഗനീസോ പ്ലസ് സിക്സിൽ നിന്നും കൺവേർട്ട് ചെയ്ത് ഹയർ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയ പ്ലസ് സെവനിലേക്കും പോകുന്നു, ലോവർ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയ പ്ലസ് ഫോറിലേക്കും പോകുന്നു. മനസ്സിലായോ? ഈ റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ. ഏതെങ്കിലും ഒരു ഓക്സിഡേഷൻ സ്റ്റേറ്റ് അൺസ്റ്റേബിൾ ആകുമ്പോൾ അത് കൺവേർട്ട് ചെയ്ത് അത് ചേഞ്ച് ചെയ്ത് രണ്ട് ഓക്സിഡേഷൻ സ്റ്റേറ്റുകളിലേക്ക് പോകുന്നു, സ്റ്റേറ്റ്സുകളിലേക്ക് പോകുന്നു. ഒന്ന് ലോവർ ഓക്സിഡേഷൻ സ്റ്റേറ്റും വേറൊന്ന് ഹയർ ഓക്സിഡേഷൻ സ്റ്റേറ്റ്സും. ആ ടൈപ്പ് റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാം. ബാക്കി